ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു റിവിഷൻ. എന്തൊരു ബ്ലോഗ് നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, കുറേ കാലമായി വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ഞാൻ എന്നും വിചാരിക്കും വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷേ ഇപ്പം നമുക്ക് ജോബിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ അതിലൊക്കെ ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്നും വിചാരിക്കും കുറേ വീഡിയോസ് എടുക്കണം, എന്തെങ്കിലുമൊക്കെ കണ്ടൻസ് ചെയ്യണം എന്ന്. പക്ഷേ നമുക്ക് ചിന്തിക്കാൻ പോലും സമയം കിട്ടുന്നില്ല, അത്രയും തിരക്കാണ്. അപ്പം ഈ ഒരു സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഒരു ഏരിയയിലൊക്കെ എന്ന് വെച്ചാൽ ഡെങ്കി പനി കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ്. സോ ഇന്നിപ്പം നമുക്കൊരു വീക്ക് ഓഫ് കിട്ടിയ ദിവസം ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു വ്ളോഗ് എടുത്തേക്കാം, ചുമ്മാ ഇരിക്കുമല്ലേ, നമുക്കൊരു വ്ളോഗൊക്കെ എടുത്ത് ഇന്നത്തെ ഒരു ഡേ ഇൻ മൈ ലൈഫ് ഒക്കെ കാണിച്ചേക്കാം. അപ്പം നമ്മുടെ കൂടെ എന്ന് വെച്ചാൽ ജുബാനും ഉണ്ട്. അപ്പം ഞാൻ എനിക്കും ജുബാനും ഇന്ന് സൺഡേ വീക്ക് ഓഫ്. ജുബാൻ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പായതോരം നല്ലൊരു ഇൻസ്റ്റാഗ്രാം സെലിബ്രിറ്റി ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ലൈവും കാര്യങ്ങളൊക്കെ ഡെയിലി വരാറുണ്ട്. അതെ, 15 ആണ്. ഇപ്പം ഇന്ന് 15 ആണെങ്കിൽ ഞാനും ആദ്യം യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയപ്പോൾ എനിക്കുള്ള വ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 വ്യൂസ് ഒക്കെ ആയിരുന്നു. അത് ഗ്രാജുവലി കൂടും, നീ പേടിക്കണ്ട. എനിക്ക് അപ്പൊ ഞാനും ചുമ്മാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ഒരു ബ്ലോഗിൽ വന്നിരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഞങ്ങള് ഒരു സീരീസ് പോലെ ഞങ്ങൾ കറക്റ്റ് പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് വീഡിയോസ് നമുക്ക് യൂസ്ഫുൾ ആകും, നമ്മൾ ചെയ്യണമെന്നൊക്കെ നമ്മൾ പ്ലാനിംഗ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ അങ്ങനത്തെ പ്ലാനിങ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പ്ലാനിങ്ങിന്റെ ആദ്യം മുന്നോടിയായിട്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫുഡ് ഇപ്പം 2 ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ബിരിയാണി വന്നിട്ട് അത് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് അത് ചിന്തിക്കാൻ. അപ്പൊ നമുക്ക് നേരെ ഫുഡ് വന്നിട്ട് കാണാം. സോ നമ്മുടെ പ്ലാനിങ്ങിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഒരു ബിരിയാണിയും ഒരു ബിരിയാണി റൈസും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവിടുത്തെ ബിരിയാണി പീസൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ നേരെ പ്ലാനിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ നേരെ പോയിട്ട് നമ്മൾ ഒരു ഫ്രൈ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. നേരെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിലോട്ട്. അപ്പം ഇങ്ങനെയാണ് ഡെയിലി നമ്മുടെ ലൈഫും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വീക്ക് ഓഫ്. അപ്പോൾ വീക്ക് ഓഫ് ദിവസം നമ്മൾ നേരെ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒരു മൂവിയൊക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ ചർച്ചയൊക്കെ ചെയ്തിങ്ങനെ നടക്കും. അപ്പം നേരെ നമുക്ക് എന്താക്കാം, ഇതാണ് നമ്മളൊരു ഏരിയ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ താമസിക്കുന്ന ഒരു ഏരിയ ആണ് ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ആ ഒരു എൻഡിലാണ് നമ്മുടെ റൂം. ഇതിൻ്റെ മുകളിലാണ് ജുബാൻ്റെ റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ. നേരെ നമ്മളിപ്പോൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സുഫ്ര എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നേരെ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം. നിനക്ക് ഞാൻ എൻ്റെ ഫ്രൈ ചിക്കൻ പീസ് തരത്തില്ല. അതെന്ത്? നിനക്ക് ചിക്കൻ ബിരിയാണി ഞാൻ ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ട്. അത് പറഞ്ഞ കാര്യമില്ല, എനിക്ക് ഫ്രൈഡ് ചിക്കൻ വേണം, എനിക്ക് ഫ്രൈഡ് ചിക്കൻ വേണം. സോ ഗൈസ്, ഞാനിപ്പോൾ എന്ന് വെച്ചാൽ അവിടെ ഫുഡ് ഓർഡർ ചെയ്യാൻ പോയ ടൈമിൽ എനിക്ക് പെട്ടെന്നൊരു അർജൻറ്റ് കോൾ വന്നു, നമ്മുടെ കമ്പനി റിലേറ്റഡ്. അപ്പം ഞാൻ എന്താക്കി, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടി റൂമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജുബാൻ അവിടെ നിന്ന് ഫുഡ് നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് ജുബാൻ ഫുഡ് വാങ്ങിച്ച് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛനെ വെയിറ്റ് ചെയ്തിരിക്കുവാ ഞാൻ. അച്ഛൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ആരോ വാതിൽ മുട്ടുന്നുണ്ട്. അവനാണെന്നുള്ള പ്രതീക്ഷയിൽ ഞാനിങ്ങനെ വാതിൽ തുറക്കുക. അച്ഛനെ, ഞാൻ നിനക്ക് ഫുഡ് വാങ്ങിച്ചതാന്ന് പറഞ്ഞല്ലേ, നീ എന്തിനാ പോയിട്ട് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നേ? എനിക്കില്ലടാ ചായ. എന്റെ ചായ തരൂ, എനിക്ക് കാശ് കൊടുത്ത് ചായ വാങ്ങുന്നത് നല്ലത്. ഇവന്റെ കൈ തട്ടിപ്പടിച്ച് കുടിക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ്. അപ്പൊ നമുക്ക് നേരെ നമുക്ക് ചർച്ചയിലോട്ട് തുടങ്ങാം അല്ലേ? നമുക്ക് ചർച്ചയിലോട്ട് പോയാലോ? അപ്പൊ നമുക്ക് നേരെ ഫുഡ് കഴിച്ചിട്ട് ചർച്ചയിലോട്ട് പോകാം. ഫുഡാണല്ലോ ചർച്ചയുടെ മെയിൻ. സോ ജുബാന്റെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പൊ എന്റെ ഫുഡ് വന്നിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് നോർമലി നമ്മൾ എന്തെങ്കിലും ഒരു മൂവി ഒക്കെ ഇടും, നമ്മുടെ വീക്കെൻഡ് ഡേയ്സിൽ എന്തെങ്കിലും ഒരു മൂവി നമ്മൾ എന്താക്കും ഡൗൺലോഡ് ഒക്കെ ചെയ്ത് നമ്മളിങ്ങനെ ഇരുന്ന് കാണും. ഏതെങ്കിലും നോർമലി നല്ല ഓൾഡ് മൂവീസ്, ഓൾഡ് കോമഡി മൂവീസ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. അപ്പം ഇന്ന് ഏതെങ്കിലും ഒരു മൂവി ഇടാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം നമുക്ക് നേരെ നമ്മുടെ ടി വി ഒക്കെ ഓണാക്ക്. ഇപ്പം നമ്മുടെ റൂമിൽ എന്താ പറയുക, ടി വി ഉള്ളത് കൊണ്ട് ഇത് വന്ന സമയത്ത് ടി വി വർക്ക് ചെയ്യുമെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ വന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ബൈ ചാൻസ് ജുബാൻ്റെ റൂമിൽ നിന്ന് കടമയച്ച് വന്നൊരു HDMI കേബിൾ എങ്ങനെയൊക്കെയോ കണക്ട് ചെയ്ത് ഒരു നമ്മുടെ വൈശാഖ് ബ്രോൻ്റെ ലാപ്ടോപ്പിൽ കുത്തി. സോ നല്ല സ്പീഡുള്ള ലാപ്ടോപ്പ് ആയതുകൊണ്ട് ഇപ്പോൾ ഓണാക്കിയാലേ ഫുഡ് വരുമ്പോഴത്തേക്കും നമുക്കത് കറക്റ്റ് ആവും, നമുക്കൊരു ഫുഡ് കൂടെ വരാനുണ്ട്. സോ എന്തായാലും നമുക്ക് എന്തൊക്കെ നേരെ ഏതെങ്കിലും ഒരു മൂവി നമുക്ക് പ്ലേ ചെയ്യാം. ആഹാ, അപ്പോൾ നമ്മുടെ വൈശാഖ് ബ്രോ ആരാന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു ലാപ്ടോപ്പ് തുറക്കുന്ന സമയത്ത് തന്നെ വൈശാഖ് ബ്രോൻ്റെ ഫോട്ടോ ആണ് ഇതിൽ വാൾപേപ്പർ ആയിട്ടുള്ളത്. പുള്ളിക്ക് പുള്ളിയുടെ വൈഫിനെ എപ്പോഴും മിസ് ചെയ്യുന്നതുകൊണ്ട് പുള്ളി ഈ വാൾപേപ്പറാക്കി ഇട്ടേക്കും. അപ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രെയിമിൻ്റെ ആവശ്യമില്ല. ഇത് ഓണാക്കി കഴിഞ്ഞാൽ പുള്ളിക്ക് പുള്ളിൻ്റെ വൈഫിനെ കാണാം, ഇത് ഓണായി കഴിഞ്ഞാൽ പുള്ളിയുടെ ഫാമിലി മൊത്തം നമുക്ക് ഇതിൽ വാൾപേപ്പർ ആയിട്ട് കാണാം. ലോക്ക് സ്ക്രീനിൽ പുള്ളിയും പുള്ളിയുടെ വൈഫും, അത് കഴിഞ്ഞ് തുറക്കുമ്പം പുള്ളിയുടെ മോനെയും നമുക്ക് കാണാം. എന്തായാലും ലോഡ് ആയിക്കൊണ്ടുണ്ട്, ഫോണാകും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചെങ്കിൽ ഇരുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് മാനേജർ ഒരു കോൾ വന്നത്. കോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടുന്ന് അബുദാബിയിലുള്ള ഒരു ക്ലിനിക്കിലോട്ട് ഞാനൊരു ഇന്റർനൽ ട്രാൻസ്ഫറിൻ്റെ ഓപ്ഷൻ വന്നപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞായിരുന്നു. സോ അതിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട് നാളെ രാവിലെ. അപ്പം നമ്മൾ ഈ ഒരു കാലത്ത് പോയി കഴിഞ്ഞാൽ എന്തായാലും ഇൻ്റർവ്യൂ കിട്ടത്തില്ല. പിന്നെ ഏതായാലും നമ്മൾ പോവുകയാണെങ്കിൽ ചത്തി കിടന്നാലും ചവഞ്ഞ് കിടക്കണം എന്നാണല്ലോ അതിൻ്റെ ഒരു റൂള്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നേരെ പോയി മുടി വെട്ടാം. അപ്പോൾ എൻ്റെ മുടി വെട്ടാൻ വേണ്ടി ഞാൻ ജുബാനെ വിളിച്ചു. അപ്പോൾ ഫുഡും കഴിച്ച ആശ നല്ല ഉറക്കം, ചത്തതുപോലെ കിടക്കുന്നുണ്ട്. ഞാൻ വിളിച്ചിട്ട് വന്നില്ല. സോ ഏതായാലും അവൻ കിടക്കട്ടെ, നാളെ ഇൻ്റർവ്യൂ എനിക്കല്ല. അപ്പോൾ രാവിലെ 8:30 ഇൻ്റർവ്യൂ ഒക്കെ പോകണം.
അപ്പം ഇപ്പൊ നേരെ നമ്മുടെ വണ്ടി പോകുന്നുണ്ട് ക്ലിനിക്കിലോട്ട് സ്റ്റാഫിന് ഡ്രോപ്പ് ചെയ്യാൻ. അപ്പൊ ആ കൂട്ടത്തിൽ നേരെ പോയിട്ട് മുടിയൊക്കെ ഒന്ന് വെട്ടി ഒരു സുന്ദര കുട്ടപ്പനായിട്ട് അങ്ങ് വരാമെന്ന് വിചാരിച്ചു. സുന്ദര കുട്ടപ്പനായില്ലെങ്കിലും ഒന്ന് നീറ്റായിട്ട് വരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നേരെ നമുക്ക് എന്തൊക്കെ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മളിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇവിടെ ഐക്കോല് വന്ന് മൂടി വിട്ടപ്പോൾ നല്ല റഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ജസ്റ്റ് ഒരു ഫോമൽ ഷൂസൊക്കെ വാങ്ങിക്കാൻ നല്ല ഇൻ്റർവ്യൂല്ലേ, ഷൂസൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ചുമ്മാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. പക്ഷേ നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ ഫോണൊന്നും എടുത്ത് വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നേരെ ഞാനിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഐക്കോ മാളിൻ്റെ ഫ്രണ്ടിൽ VIP 1 ഐക്കോ മാളിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുക. ഇപ്പം നമ്മുടെ അൽതാപ്പുർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5:30 ആയിട്ടുണ്ട്. ഒരു 6:00 പുള്ളി വരുന്നതാണ്. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചു ഏതായാലും ബസ്സിൽ നിന്ന് കയറി പോകണ്ട, ഇവിടെ വരെ ചുമ്മാ കറങ്ങി തിരിഞ്ഞ് നടന്ന് ജസ്റ്റ് ഒരു ചായ കുടിച്ച് നേരെ ഡോമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ചുമ്മാ വന്നിട്ടില്ല, എന്താ ഒറ്റക്കേ ഉള്ളൂ. അങ്ങനെ ഫൈനലി നമ്മൾ അൽതാപ്പുറത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ അൽതാപ്പുറനെയും കൂട്ടി നേരെ നമ്മളെ റൂമിലുണ്ട്. റൂമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജുബാൻ അവിടെ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെ അവിടെ ഒരു ജുബാനെയും കൂട്ടിയിട്ട് എങ്ങോട്ടെങ്കിലും ഒക്കെ ഒന്ന് നടക്കാനൊക്കെ ഒന്ന് പോകണമെന്ന് പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 6 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീക്ക് ഓഫ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇപ്പം നാളെ രാവിലെ ഒരു 8:30 ഒരു 1.5 ട്രാവൽ ചെയ്തിട്ട് ഒരു മീറ്റിങ്ങിന് പോകണം. അപ്പോൾ അവിടെ മീറ്റിങ്ങിന് പോയിട്ട് അവിടെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യണം. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് 1 ഡ്യൂട്ടിക്കും കയറണം. അപ്പോൾ നാളത്തെ ദിവസം ഒരു വല്ലാത്ത ദിവസമായിരിക്കും. വരുന്ന വൈക്ക് നമുക്ക് നമ്മുടെ സർവീസ് സിസ്റ്ററിനെ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു ഡ്യൂട്ടി കഴിഞ്ഞ്. അപ്പോൾ സിസ്റ്ററിനെയും കൂട്ടി നമ്മൾ നേരെ സ്ഥിരം നമ്മുടെ ക്ലിനിക്കിൻ്റെ അടുത്തുള്ളൊരു കോഫി ഷോപ്പുണ്ട്. ആ കോഫി ഷോപ്പിൽ കോഫി ഷോപ്പിൽ ചായക്കട ഉണ്ട്. ചായക്കടയിൽ നമ്മൾ നല്ല ചൂട് ചായ നല്ല പരിപ്പുവടയും കിട്ടും. അപ്പോൾ എന്നും എല്ലാ പ്രാവശ്യം വരുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഈ പരിപ്പുവട കിട്ടലില്ല, കാരണം പരിപ്പുവട തീർത്തു. സോ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇന്ന് നമുക്ക് പരിപ്പുവട കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഷോപ്പ് എനിക്ക് സജസ്റ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അൽതാഫ് ബ്രദറാണ്. എൻ്റെ ഫ്രണ്ട് അൽതാഫ് ബ്രദറാണ് എനിക്ക് ഈ ഷോപ്പ് സജസ്റ്റ് ചെയ്തത്. സോ ഈവനിങ് ചായ നല്ല സ്നാക്സ്. സുർമിക്ക് ചായ പരിപ്പുവടയൊന്നും വേണ്ടെന്നായിരുന്നു പറഞ്ഞത്, എസ്എക്സ് ആർ വാങ്ങിച്ചു കൊടുത്തു. അതായത് ചൂടുള്ള പരിപ്പുവട. ഇവിടെ നിന്ന് പരിപ്പുവട വെച്ചാൽ എനിക്ക് തോന്നിയത് നാട്ടിൽ കിട്ടുന്ന ഒരു പരിപ്പുവട അതേ ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇവിടെ പിന്നെയും ഇവിടെ വന്ന് കഴിക്കുന്നത്. ഗായ്സ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ റൂമിലെത്തിയിട്ട് അപ്പോൾ റൂമിലോട്ട് വന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നോക്കുക, ഇപ്പോൾ കാശാണ് കിടക്കുന്നത്. കണ്ടോ ഇതിൻ്റെ ഒരു സൈസ് നിങ്ങൾ കണ്ടോ, പുലീൻ്റെ വാതിലിട്ട് നമ്മുടെ നാട്ടിൽ കാണാം ഇത്രയും സൈസുള്ള ഒരു പൂച്ചനെ. അപ്പോൾ നമുക്ക് നേരെ റൂമിലോട്ട് പോകാം. റൂമിൽ നമ്മുടെ കാശാൻ അവിടെ ഒരു പൂച്ചയുണ്ട് ഗായ്സ്, ഇത് കാണാൻ പറ്റുന്നുണ്ട്. ആരും വളർത്തുന്നു എന്നെ നോക്കുന്നുണ്ട്. ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏ നീ ബായ് കേ, നമ്മൾ പോകുമ്പം കിടന്ന ആശാൻ ഇത് അതേപോലെ തന്നെ ഇവിടെ കിടന്നുടങ്ങുന്നുണ്ട്. ജുബാൻ അംബാൻ അംബാൻ നമ്മുടെ ലുക്ക് കണ്ട് ജുബാൻ ഞെട്ടുമോ നമുക്ക് നോക്കാം. ഗായ്സ്, നമ്മുടെ ലുക്ക് കണ്ട് ജുബാൻ ഞെട്ടിപ്പോയി. പരിപ്പാടി ഷോപ്പ് ഉണ്ട് ക്ലിനിക്കിൻ്റെ അടുത്ത്, അവിടെ നിന്ന് വിളിച്ചു. ഗായ്സ്, അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്കഷൻ കൂടി നമ്മളിപ്പോൾ ക്യാരംസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കൂടെ നെബിലുണ്ട്, നമ്മുടെ ജുബാൻ ആസോസിയേഷൻ ഓർഗനൈസ് വന്നിട്ടുണ്ട്, നമ്മുടെ ഡോക്ടർ റസാക്കുണ്ട് നമ്മുടെ കൂടെ. ഇത് കളിക്കാനായിട്ട് നമ്മുടെ ഒരു ടൂർണമെന്റിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു ഡേറ്റ് മെല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ നോർമലി വീക്കെൻഡ് ഡേയ്സിലൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ എന്തായാലും ഇപ്പൊ ഏകദേശം 12 കഴിഞ്ഞിട്ടുണ്ട്, കളി നടന്നുകൊണ്ടിരിക്കും. അപ്പൊ നാളെ രാവിലെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, എന്തായാലും ഇന്റർവ്യൂ പോകണം. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്ത വീട്ടിൽ കാണാം. അതായിരിക്കും ബൈ ഗായ്സ്, ടേക്ക് കെയർ, സ്റ്റേ ട്യൂൺ. അപ്പൊ പുതിയ വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയ വീഡിയോസിന് വേണ്ടി ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ബൈ.